YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് ഡിജിറ്റൽ മൾട്ടിമീറ്ററിന്റെ ഉപയോഗം എന്തൊക്കെയെന്നതാണ്. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കാം. അതിനു മുമ്പ് നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് കാണുന്ന ബെൽ ഐക്കൺ ഓൾ എന്ന് എനേബിൾ ചെയ്യുക. ഇതാണ് മൾട്ടിമീറ്ററിനൊക്കെ കിട്ടുന്ന രണ്ട് പ്രോബുകൾ. ഒന്ന് റെഡ്, ഒന്ന് ബ്ലാക്ക്. റെഡ് പോസിറ്റീവും ബ്ലാക്ക് നെഗറ്റീവുമാണ്. ബ്ലാക്ക് കോമൺ എന്ന പോയിന്റിൽ കണക്ട് ചെയ്യുക. റെഡ് DC റേഞ്ച്, AC റേഞ്ച്, കണ്ടിന്യൂറ്റി എന്ന് ചെക്ക് ചെയ്യുന്ന പോയിന്റിലും കണക്ട് ചെയ്യുക. ആദ്യം നമുക്ക് DC റേഞ്ചിനെ പറ്റി പഠിക്കാം. DC റേഞ്ച് സ്റ്റാർട്ട് ചെയ്യുന്നത് 200 മുതൽ M മുതൽ 600 വരെയാണ്. 200 വോൾട്ടേജിന് കുറവുള്ള ഇതെല്ലാം 200 വെച്ച് ചെക്ക് ചെയ്യാം. അതിൽ കൂടുതൽ ഉള്ളതെല്ലാം 2-ലും, അതിൽ കൂടുതൽ 20-ലും, 20-ൽ കൂടുതൽ വോൾട്ടേജ് ഉള്ളതൊക്കെ 200-ലും, 200-ൽ കൂടുതൽ വോൾട്ടേജ് ഉള്ളത് 600-ലും വെച്ച് ചെക്ക് ചെയ്യുക. നമുക്കൊരു 9 വോൾട്ട് ബാറ്ററി എങ്ങനെ ചെക്ക് ചെയ്യാമെന്ന് നോക്കാം. തന്നെ നമ്മൾ 20-ൽ വെച്ച ശേഷം ബാറ്ററിയുടെ പോസിറ്റീവിൽ മൾട്ടിമീറ്ററിൻ്റെ പോസിറ്റീവ് പ്രോബും നെഗറ്റീവിൽ മൾട്ടിമീറ്ററിൻ്റെ നെഗറ്റീവ് പ്രോബും വെച്ച് ചെക്ക് ചെയ്യുക. അപ്പോൾ 5.54 കാണും. ഉപയോഗിച്ച് ബാറ്ററി ആയതുകൊണ്ടാണ് അങ്ങനെ കിട്ടുന്നത്. ഇതാണ് DC റേഞ്ചിൻ്റെ, ഡിജിറ്റൽ മൾട്ടിമീറ്റർ DC റേഞ്ചിൻ്റെ സിമ്പൽ. അടുത്തതായി ചെക്ക് ചെയ്യുന്നത് AC റേഞ്ചിനെ പറ്റിയിട്ടാണ്. AC റേഞ്ച് 600, 200 എന്നീ രണ്ട് റേഞ്ചുകളാണ് ഉള്ളത്. ഇലക്ട്രിക് ലൈനിൽ വരുന്നത് 220 വോൾട്ട് ടു 240 വോൾട്ട് AC ആണ്. നമുക്കൊരു AC വോൾട്ടേജ് എങ്ങനെയാണ് ചെക്ക് ചെയ്യുക എന്ന് നോക്കാം. 230 AC വോൾട്ടേജ് ചെക്ക് ചെയ്യുമ്പോൾ നമ്മൾ 200-ൽ വെച്ച് ചെക്ക് ചെയ്യാൻ പാടുള്ളതല്ല. ഇതിനുള്ളിലെ ഫീസ് അടിച്ചു പോകാൻ സാധ്യതയുണ്ട്. ഇതിന് നമ്മൾ 600-ൽ വെച്ച് ചെക്ക് ചെയ്യുക. ഇത് ചെക്ക് ചെയ്യുമ്പോൾ ഇതിന് പോസിറ്റീവോ നെഗറ്റീവോ ഒന്നുമില്ല. AC വോൾട്ടേജ് ചെക്ക് ചെയ്യാം. ഇപ്പോൾ നമുക്ക് 215, 16 എന്നീ വോൾട്ടേജ് കാണാം. അടുത്തതാണ് DC കറണ്ട് ചെക്കിങ്. DC കറണ്ട് ചെക്കിങ് 200 U മുതൽ 10A വരെയാണ് ചെക്ക് ചെയ്യുന്നത്. 10Aയിൽ വെച്ച് ചെക്ക് ചെയ്യുമ്പോൾ ഈ റെഡ് പ്രോബ് എടുത്ത് 10A എന്നെഴുതിയ ഇതിൽ കണ്ട് ചെയ്യണം. അടുത്തതാണ് HFE റേഞ്ച്. ട്രാൻസിസ്റ്റർ ചെക്ക് ചെയ്യാനാണ് ഇത് ഉപയോഗിക്കുന്നത്. അതെങ്ങനെയാണെന്ന് നോക്കാം. ഞാനൊരു ട്രാൻസിസ്റ്റർ എടുത്തിട്ടുണ്ട്. അതെങ്ങനെ ചെക്ക് ചെയ്യാം? അതിന് ട്രാൻസിസ്റ്റർ ചെക്ക് ചെയ്യുമ്പോൾ അതിൻ്റെ ലഗുകൾ ഏതൊക്കെയാണെന്ന് അറിയണം. അറിയില്ല എങ്കിൽ ഇതിൻ്റെ ഡാറ്റ ഷീറ്റ് എടുത്ത് നോക്കിയാൽ മതി. എൻ്റെ ഒരു PNP ട്രാൻസിസ്റ്ററാണ് ചെക്ക് ചെയ്യുന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ ഒരു വാല്യൂ ഇവിടെ കാണാം. അടുത്തതാണ് കണ്ടിന്യൂറ്റി റേഞ്ച്. ഇതാണ് കണ്ടിന്യൂറ്റി റേഞ്ച്. കണ്ടിന്യൂറ്റി റേഞ്ച് എങ്ങനെ ചെക്ക് ചെയ്യാമെന്ന് നോക്കാം. ചെക്ക് ചെയ്യുന്ന ഒരു പോയിന്റ് മുതൽ അടുത്തൊരു പോയിന്റ് വരെ അതിൻ്റെ പാത്ത് എവിടെയെങ്കിലും ഓപ്പൺ ആയിട്ടുണ്ടോ എന്ന് ചെക്ക് ചെയ്യുന്നതാണ്. നല്ല വയറാണെങ്കിൽ ഇങ്ങനെ ബീപ്പ് സൗണ്ട് കേൾക്കാവുന്നതാണ്. എന്നാൽ ഇത് ഓപ്പൺ ആയിട്ടുണ്ടെങ്കിൽ ഈ ബീപ്പ് സൗണ്ട് കേൾക്കുന്നതല്ല. നമുക്കൊരു ഫ്യൂസ് എങ്ങനെയാണ് ചെക്ക് ചെയ്യാമെന്ന് നോക്കാം. ഒരു പ്രോബ് ഫ്യൂസിൻ്റെ ഒരറ്റത്തും മറ്റേ പ്രോബ് ഫ്യൂസിൻ്റെ മറ്റൊരറ്റത്തും. നല്ല ഫ്യൂസ് ആണെങ്കിൽ ഇങ്ങനെ ബീപ്പ് സൗണ്ട് കേൾക്കാം. കംപ്ലൈൻ്റ് ആണെങ്കിൽ ഈ ബീപ്പ് സൗണ്ട് ഉണ്ടായിരിക്കുമല്ലേ. അടുത്തതാണ് ഹോം റേഞ്ച്. ഹോം റേഞ്ച് 200 മുതൽ 2M വരെയാണ് ഹോം റേഞ്ച് വരുന്നത്. ഇതിന് റെസിസ്റ്റൻസ് റേഞ്ചും എന്ന് പറയും. നമുക്കൊരു റെസിസ്റ്റർ എങ്ങനെ ചെക്ക് ചെയ്യാമെന്ന് നോക്കാം. ഞാനിപ്പോൾ ഒരു റെസിസ്റ്റർ എടുത്തിട്ടുണ്ട്. ഓക്കെ, ഇതിൻ്റെ റേഞ്ച് ഒന്ന് കൂട്ടാം. നമുക്ക് ഒന്നും കൂടിയും കൂട്ടാം. ഇപ്പോൾ നിങ്ങൾക്ക് കാണാം 69.7 എന്ന്. ഇതാണ് ലൈറ്റ്. ഇത് പിന്നെ ഹോൾഡാണ്. നമ്മൾ എന്തൊക്കെ ഹോൾഡ് ചെയ്യാനാണ് ഇത് ഉപയോഗിക്കുന്നത്. ഇത് നമ്മൾ ഹോൾഡ് ഓഫാക്കിയതിന് ശേഷമേ വേറെ എന്തെങ്കിലും ചെക്ക് ചെയ്യാൻ പാടുള്ളൂ. ഇതിൽ മൊബൈൽ ചെക്ക് ചെയ്യാൻ ആവശ്യമായ റേഞ്ചുകളാണ്. ഒന്ന് DC റേഞ്ച്, ഹോം റേഞ്ച്, കണ്ടിന്യൂറ്റി റേഞ്ച് എന്നീ 3 റേഞ്ചുകളാണ്.
ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബിന് തൊട്ട് കാണുന്ന ബെല്ലൈക്കൺ ഓൾ തന്നെ ചെയ്താൽ മാത്രമേ നമ്മൾ തുടർന്ന് വീഡിയോകൾ അപ്ലോഡ് ചെയ്യുന്നത് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുകയുള്ളൂ. താങ്ക് യു ഫോർ വാച്ചിങ്.